നമസ്കാരം. മഹാഭാരതത്തിലെ കൗരവരുടെ മാതാപിതാക്കളായ ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും പരിചയമില്ലാത്തവർ വളരെ കുറവായിരിക്കും. കൗരവരിൽ ഒന്നാമനായ ദുര്യോധനൻ ജനിച്ചപ്പോൾ വളരെയേറെ ദുർനിമിത്തങ്ങൾ കണ്ടതുകൊണ്ട് മാതാപിതാക്കൾ ബ്രാഹ്മണരെ വരുത്തി അഭിപ്രായം ചോദിക്കുകയുണ്ടായി. അപ്പോൾ അറിഞ്ഞത്, ദുര്യോധനനെ നല്ല രീതിയിൽ വളർത്തിയില്ലെങ്കിൽ അവൻ വംശനാശകനായും കുല അന്തകനായും മാറും എന്നാണ്. ഈ വിവരം അറിഞ്ഞിട്ടും ധൃതരാഷ്ട്രരോ ഗാന്ധാരിയോ ദുര്യോധനനെയോ അവൻ്റെ സഹോദരങ്ങളെയോ നല്ല വഴിയിൽ അല്ലെ നേർവഴിയിൽ വളർത്താൻ തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമാണ്. പാണ്ഡവരെ കള്ളച്ചൂതിൽ തോൽപ്പിച്ചപ്പോഴോ ദ്രൗപദിയെ സഭയിൽ വസ്ത്രാക്ഷേപം ചെയ്തപ്പോഴോ ഒന്നും ഈ മാതാപിതാക്കൾ കൗരവരെ ശാസിച്ചില്ല. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള പക വലിയൊരു യുദ്ധത്തിലേക്ക് നീണ്ടപ്പോഴും ഈ മാതാപിതാക്കൾ വിചാരിച്ചത് തങ്ങളുടെ മക്കളായ കൗരവർ പാണ്ഡവരെ തറ പറ്റിക്കും എന്ന് തന്നെയായിരുന്നു. പ്രിയമുള്ളവരെ, മാതാപിതാക്കൾക്ക് മക്കളോട് സ്നേഹവും വാത്സല്യവും തീർച്ചയായും വേണം. എന്നാൽ മക്കൾ നേർവഴിക്കല്ല നീങ്ങുന്നതെങ്കിൽ അവരെ ഉപദേശിക്കണം, അതുകൊണ്ട് ഫലമില്ലെങ്കിൽ ശാസിക്കണം. പക്ഷേ ഇവിടെ ധൃതരാഷ്ട്രരോ ഗാന്ധാരിയോ വേണ്ട വിധത്തിൽ മക്കളെ ശാസിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്യാതെ പോയതിൻ്റെ വലിയ ദുരന്തം നമ്മൾ മഹാഭാരതത്തിൽ കാണുന്നുണ്ട്. ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും തങ്ങളുടെ മക്കളെ വേണ്ട വിധത്തിൽ ഉപദേശിക്കാൻ സാധിക്കാഞ്ഞതിൻ്റെ മറ്റൊരു പ്രധാന കാരണം അവരുടെ മനസ്സിലും വിഷം നിറഞ്ഞു നിന്നു എന്നതാണ്. മക്കളുടെ യഥാർത്ഥമായ നന്മയാണ് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അവർ തെറ്റായ വഴിക്കാണ് നീങ്ങുന്നതെന്ന് കണ്ടാൽ ഉപദേശിച്ചോ ശാസിച്ചോ വേണമെങ്കിൽ അല്പം ശിക്ഷണം നടത്തിയോ ഒക്കെ അവരെ നേർവഴിക്ക് കൊണ്ടുവന്നേ മതിയാകൂ. അതുപോലെ തന്നെ സ്വന്തം ജീവിത മാതൃകയിലൂടെ കാതലായ മൂല്യങ്ങൾ മക്കൾക്ക് മാതാപിതാക്കൾ കാണിച്ചു കൊടുക്കുകയും വേണം.